Hello students, now we are going to find the locus of midpoints of normal chords of the ellipse x square by a square plus y square by b square equal to 1. This question can be asked in two ways. Show that the locus of midpoints of normal chords of the ellipse x square by a square plus y square by b square equal to 1 is giving the expression. And sometimes find the locus of midpoints of normal chords of the ellipse. Ellipse in the equation തരണം ഇല്ല എലിപ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ എലിപ്സ് ഇൻ ഇക്വേഷൻ ആയിട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിലും ചോദിക്കാം എന്നുള്ളത് ശ്രദ്ധിക്കുക. Now we are going to find the locus of midpoints of normal chords of the ellipse. We have a line as locus of midpoints of normal chords. Chords of the ellipse are lines. Normals of the ellipse are lines. Here the same line is normal and the same line is chords with a given midpoint. Locus of midpoints കണ്ടുപിടിക്കണം. So we start with എല്ലാത്തിനും ചെയ്യുന്നത് പോലെ start with the midpoint. Let x1, y1 be midpoint of such a line which is normal to the ellipse and chord to the ellipse. Chord with the midpoint x1, y1 is a normal to the ellipse of midpoints of normal chords. So we can write the equation of the same line in two ways. X1, y1 midpoint, x1, y1 midpoint of the chord, midpoint ആയിട്ടുള്ള കോർഡിനെ നമുക്കിങ്ങനെ എഴുതാം. എന്താ എക്സ് എക്സ് വൺ ഡിവൈഡഡ് ബൈ മിഡ് പോയിൻറ്റ്, എക്സ് എക്സ് വൺ ഡിവൈഡഡ് ബൈ എ സ്ക്വയർ മൈനസ് വൈ വൈ വൺ ഡിവൈഡഡ് ബൈ ബി സ്ക്വയർ ടി വൺ ഈക്വൽ ടു എസ് വൺ, എക്സ് വൺ സ്ക്വയർ ഡിവൈഡഡ് ബൈ എ സ്ക്വയർ പ്ലസ് വൈ വൺ സ്ക്വയർ ഡിവൈഡഡ് ബൈ ബി സ്ക്വയർ ടി വൺ ഈക്വൽ ടു എസ് വൺ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, പറയുന്നതിൻ്റെ കാര്യം, നമുക്ക് ഏത് കർവിൻ്റെ വേണമെങ്കിലും ടാൻജൻറ് അറിയാമെങ്കിൽ ടി വൺ ഈക്വൽ ടു എസ് വൺ ഉപയോഗിച്ച് മിഡ് പോയിൻ്റ് തന്നാൽ കോഡ് എഴുതാം. അപ്പോൾ ഇതാണ് എക്സ് വൺ വൈ വൺ മിഡ് പോയിൻ്റ് ആയിട്ടുള്ള കോഡ്. ഇതേ കോഡ് തന്നെ നോർമൽ ടു ദ എലിപ്സ് ആണ്. അപ്പം നോർമൽ ടു ദ എലിപ്സ് നമുക്ക് സ്റ്റാൻഡേർഡ് ഇക്വേഷൻ ഉണ്ട്. നോർമൽ ടു എലിപ്സ് ആണ്. എലിപ്സിൻ്റെ നോർമൽ ആകുമ്പം ഇക്വേഷൻ എന്നായിരുന്നു, എ എക്സ് ഡിവൈഡഡ് ബൈ കോസ് തീറ്റ മൈനസ് ബി വൈ ബൈ സൈൻ തീറ്റ ഈക്വൽ ടു എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ. Now the same line is chord with the midpoint x1, y1 and normal to the ellipse. 1 and 2 are identical. 1 and 2 identical anengi coefficients ratios eduthu equal aanu namukku kodukkam. Appo coefficients inde ratios edukkan povana aadithe line il rendum x um y um left side il right side il constant x1, y1 oru particular point aanu, x and y are the variables. So identifying coefficients of like terms. First equation le x1 by a square divided by second equation le a by cos theta equal to second equation le y1 minus y1 divided by b square divided by b by sin theta equal to first equation le right side x1 square by a square minus y1 square by b square divided by second equation ല റൈറ്റ് സൈഡിലാണ് രണ്ട് കോൺസ്റ്റൻസും കിടക്കുന്നത്, ഒരേ ഫോമിലാക്കിയിട്ടേ ഐഡൻറ്റിഫൈ ചെയ്യാവുള്ളൂ. അപ്പോൾ എക്സ് വൺ ബൈ എ സ്ക്വയർ ഇൻറ്റു കോസ് തീറ്റ ബൈ എ ആദ്യത്തേതും അവസാനത്തേതും നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. എക്സ് വൺ ബൈ എ സ്ക്വയർ ഇൻറ്റു കോസ് തീറ്റ ബൈ എ, എക്സ് വൺ ബൈ എ ഡിനോമിനേറ്ററിൽ കാണുന്നതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ എക്സ് വൺ ബൈ എ ക്യൂബ് കോസ് തീറ്റ ഈക്വൽ ടു എക്സ് വൺ സ്ക്വയർ ബൈ എ സ്ക്വയർ മൈനസ് വൈ വൺ സ്ക്വയർ ബൈ ബി സ്ക്വയർ ഹോൾ ഡിവൈഡഡ് ബൈ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് റേഷ്യോസ് ആൻഡ് സെക്കൻഡ് ആൻഡ് ലാസ്റ്റ് പരിഗണിക്കുവാണെങ്കിൽ മൈനസ് വൈ വൺ ഡിവൈഡഡ് ബൈ ബി സ്ക്വയർ ഇൻറ്റു സൈൻ തീറ്റ ഡിവൈഡഡ് ബൈ ബി, വൈ വൺ ബൈ ബി ക്യൂബ് എന്ന മൈനസ് സൈൻ ഉണ്ട്, സൈൻ തീറ്റ ഈക്വൽ ടു എക്സ് വൺ സ്ക്വയർ ബൈ എ സ്ക്വയർ മൈനസ് വൈ വൺ സ്ക്വയർ ബൈ ബി സ്ക്വയർ ഡിവൈഡഡ് ബൈ എ സ്ക്വയർ മൈനസ് ബി. ഫ്രം ദിസ് വി ആർ ഗോയിങ് ടു റൈറ്റ് കോസ് തീറ്റ. ആദ്യത്തെ നിന്ന് കോസ് തീറ്റ എഴുതാം. കോസ് തീറ്റ ഈക്വൽ ടു
a cube divided by x1 into x1 square by a square minus y1 square by b square divided by a square minus b square. And similarly, sin theta equal to minus of b cube by y1 into x1 square divided by a square minus y1 square by b square divided by a square minus b square. Then cos square theta plus sin square theta equal to 1 and the trigonometrical relation namukku upayogikkam equal to 1 implies a cube square a raised to 6 divided by x1 square into x1 square by a square minus y1 square by b square divided by a square minus b square cos square theta whole square plus அடுத்ததுல ஸ்கொயர் எடுக்கும்போது பி ரைஸ் டு சிக்ஸ் டிவைடட் பை ஒய் ஒன் ஸ்கொயர் இன்டூ மற்றது சேம் ஆயிட்டு ரிப்பீட் செய்வோம் எக்ஸ் ஒன் ஸ்கொயர் பை ஏ ஸ்கொயர் மைனஸ் ஒய் ஒன் ஸ்கொயர் பை பி ஸ்கொயர் டிவைடட் பை ஏ ஸ்கொயர் மைனஸ் பி ஸ்கொயர் ஈக்குவல் டு ஒன். இவ்வளோ ஒரு காமன் ஃபேக்டர் உண்டு எக்ஸ் ஒன் ஸ்கொயர் பை ஏ ஸ்கொயர் பிளஸ் ஒய் ஒன் ஸ்கொயர் பை பி ஸ்கொயர் டிவைடட் பை ஏ ஸ்கொயர் மைனஸ் பி ஸ்கொயர் ஹோல் ஸ்கொயர் പിന്നെ എ റൈസ് ടു സിക്സ് ബൈ എക്സ് വൺ സ്ക്വയർ പ്ലസ് ബി റൈസ് ടു സിക്സ് ബൈ വൈ വൺ സ്ക്വയർ ഈക്വൽ ടു വൺ എന്ന് എഴുതാം. സോ എക്സ് വൺ സ്ക്വയർ ബൈ എ സ്ക്വയർ മൈനസ് വൈ വൺ സ്ക്വയർ ബൈ ബി സ്ക്വയർ എക്സ് വൺ സ്ക്വയർ ബൈ എ സ്ക്വയർ മൈനസ് വൈ വൺ സ്ക്വയർ ബൈ ബി സ്ക്വയർ ഹോൾ സ്ക്വയർ ഇൻറ്റു എ റൈസ് ടു സിക്സ് ബൈ എക്സ് വൺ സ്ക്വയർ പ്ലസ് ബി റൈസ് ടു സിക്സ് ബൈ വൈ വൺ സ്ക്വയർ ഈക്വൽ ടു ഇപ്പോൾ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ ഹോൾ സ്ക്വയർ ഇവിടെ ഡിനോമിനേറ്റർ ഇല്ല അത് പ്രോഡക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ ഹോൾ സ്ക്വയർ എന്ന റൈറ്റ് സൈഡിൽ എഴുതാം. ഇത്രയേ നമ്മൾ ചെയ്യുന്നുള്ളൂ, വേറെ അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ചെയ്യുന്നില്ല. അപ്പം നോർമൽ കോഡ്സ് ആണെങ്കിൽ അതിൻ്റെ മിഡ് പോയിൻറ്റ്സ് ഈ കണ്ടീഷൻ എക്സ് വൺ വൈ വൺ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യും. വേറൊരു നോർമൽ കോഡിൻ്റെ മിഡ് പോയിൻ്റ് എക്സ് ടു വൈ ടു ആണെങ്കിൽ എക്സ് വൺ വൈ വണ്ണിൻ്റെ പൊസിഷനിൽ എക്സ് ടു വൈ ടു വരും. ഓർ ദ മിഡ് പോയിൻറ്റ്സ് ലൈ എക്സ് വൺ വൈ വൺ എക്സ് ടു വൈ ടു ഒക്കെ മിഡ് പോയിൻറ്റ്സ് ആണെങ്കിൽ അവർ കിടക്കുന്ന കേർവ് നമുക്ക് ആ വൺ കളഞ്ഞാൽ പറയാം. അപ്പോൾ ലോക്കസ് ഓഫ് എക്സ് വൺ വൈ വൺ ഈസ് എക്സ് സ്ക്വയർ ബൈ എ സ്ക്വയർ മൈനസ് വൈ സ്ക്വയർ ബൈ ബി സ്ക്വയർ ഹോൾ സ്ക്വയർ ഇൻറ്റു എ റൈസ് ടു സിക്സ് എക്സ് വൺ വൈ വൺ ഈ ഇക്വേഷനാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്. എക്സ് ടു വൈ ടു വേറൊരെണ്ണത്തിൻ്റെ മിഡ് പോയിൻ്റ് ആണെങ്കിൽ അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഇക്വേഷനും സെയിം ആണ്. സോ ദിസ് ഈസ് ദ ലോക്കസ് ഓഫ് മിഡ് പോയിൻറ്റ്സ് ഓഫ് നോർമൽ കോഡ്സ് ടു ദ എലിപ്സ്. ഇതാണ് ലോക്കസ്. കാണാതെ പഠിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. എലിപ്സിൻ്റെ നോർമൽ അറിയണം, എലിപ്സിൻ്റെ ടാൻജ് കോഡ് വിത്ത് ഗിവൺ മിഡ് പോയിൻറ്റ് ടി വൺ ഈക്വൽ ടു എസ് വൺ ആ രണ്ട് ഇക്വേഷൻസ് അറിയണം. ഇത് രണ്ടും ഒരേ ലൈനാണ്, നമ്മൾ ഐഡൻറ്റിക്കൽ ലൈൻസ് ആയതുകൊണ്ട് കോഫിഷ്യൻസ് ഇക്വേറ്റ് ചെയ്യുന്നു, നമുക്ക് വേണ്ട റിസൾട്ട് കിട്ടുന്നു.